പാർലമെന്റിലെ ഡ്രാമ കിങ് പട്ടം വേറെ ആർക്കും കൊടുക്കാൻ അനുവദിക്കാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അത് ഒന്നുകൂടെ ഉറപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ പേര് ഔദ്യോഗികമായി കേരളം എന്ന് പുനർനാമകരണം ചെയ്തതിൽ ആനന്ദപുളകിതനായി സഭയിൽ വെച്ച് തന്റെ ഗാനമേള കഴിവുകൾ പ്രദർശിപ്പിച്ച മാന്യമന്ത്രിക്ക് പക്ഷേ സ്വന്തം സിനിമയിലെ ഡയലോഗ് ഓർമ്മയുള്ളത്ര പോലും ഹിറ്റ് പാട്ടുകളുടെ രചയിതാവിനെ ഓർമ്മയില്ല. കേരളം കേരളം കേളിക്കൊട്ടുയരുന്ന കേരളം എന്ന നിത്യഹരിത ഗാനം ഉറക്കെ പാടി മോദിക്കും BJPക്കും സ്തുതി പാടിയപ്പോഴും ആ വരികൾ കുറിച്ച അമരക്കാരൻ ശ്രീകുമാരൻ തമ്പിയുടെ പേര് മാത്രം മന്ത്രിയുടെ ഹൈടെക് ഓർമ്മ പുസ്തകത്തിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. പകരം വയലാറിന്റെയും ദേവരാജൻ മാസ്റ്ററുടെയും പേരുകൾ മാത്രം എടുത്തു പറഞ്ഞ് എന്നാൽ പിന്നെ പാട്ടും വയലാർ തന്നെ എഴുതിയതാണെന്ന് പാവം ജനങ്ങൾ വിചാരിച്ചോട്ടെ എന്ന മട്ടിൽ അസലായി പാട്ടുപാടി. MD വാസുദേവൻ നായർ, ജോൺസൺ, വയലാർ, G ദേവരാജൻ തുടങ്ങിയ മലയാളികളായ പ്രഗത്ഭരെ അനുസ്മരിച്ച് സാഹിത്യത്തിലും സംഗീതത്തിലുമുള്ള തന്റെ താല്പര്യം അദ്ദേഹം വെളിവാക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം പാടിയ കേരളം കേരളം എന്ന പാട്ട് എഴുതിയ ശ്രീകുമാരൻ തമ്പി എന്ന അടിയന്റെ പേര് മാത്രം പറയാൻ തയ്യാറായില്ല. ഒരുപക്ഷെ എന്റെ പേര് അദ്ദേഹത്തിന് നാവിൽ വഴങ്ങില്ലായിരിക്കും. പകരം ഒരു മഹാകവി എന്ന ലേബലിൽ എന്നെ ഒതുക്കിയെന്ന് ശ്രീകുമാരൻ തമ്പി ഒട്ടും മടിക്കാതെ തുറന്നടിക്കുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ സിനിമാ ജീവിതത്തിലെ നാഴികക്കല്ലുകളിലേക്ക് വിരൽ ചൂണ്ടിയാണ് ശ്രീകുമാരൻ തമ്പി മന്ത്രിയുടെ സുബോധത്തെയും നന്ദിയെയും റീചാർജ് ചെയ്യുന്നത്. മോഹൻലാൽ നായകനായ യുവജനോത്സവത്തിൽ സുരേഷ് ഗോപി എന്ന തുടക്കക്കാരന് നല്ലൊരു വില്ലൻ വേഷം കൊടുത്തത് ശ്രീകുമാരൻ തമ്പിയാണ്. പിന്നീട് അക്ഷരത്തെറ്റ് എന്ന ചിത്രത്തിൽ IV ശശിയോട് വാശി പിടിച്ച് സുരേഷ് ഗോപിയെ ആദ്യമായി നായകനാക്കിയതും ഇതേ തമ്പി സാർ തന്നെ. അന്ന് സിനിമ റിലീസായ ദിവസം സുരേഷ് ഗോപിയുടെ അമ്മ കൊല്ലത്ത് നിന്ന് വിളിച്ച് കരഞ്ഞു പറഞ്ഞ നന്ദിയൊക്കെ ശ്രീകുമാരൻ തമ്പിക്ക് ഇന്നും ഓർമ്മയുണ്ട്. എന്നാൽ കേന്ദ്രമന്ത്രി ആയപ്പോഴുണ്ടായ ഈ പെട്ടെന്നുള്ള മറവി രോഗത്തിൽ നിന്ന് അദ്ദേഹത്തിന് മോചനമുണ്ടാകട്ടെ എന്ന് 86-ാം വയസ്സിലും ശ്രീകുമാരൻ തമ്പി സാർ പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമക്കളെ പറയൂ എന്ന വരികളും തന്റേതാണെന്നും ഇടയ്ക്ക് സുരേഷ് ഗോപി സ്വന്തം പേര് പറയാതെ ഇതും കൂടി ഉദ്ധരിക്കുന്നത് നന്നായിരിക്കുമെന്നും തമ്പി സാർ കൊട്ടിയിട്ടുണ്ട്. തൃശ്ശൂരുകാർ കേന്ദ്രമന്ത്രിയാക്കി വിട്ടത് സഭയിൽ പോയി സാംസ്കാരിക മഹാരഥന്മാരെ അപമാനിക്കാനും പാട്ടുപാടി മോദി സ്തുതി നടത്താനുമല്ലെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. സിനിമാറ്റിക്കായ ഡയലോഗുകൾ നിർത്തി സ്വന്തം സിനിമയിലേക്കുള്ള വഴി വെട്ടിത്തന്ന ആൾക്കാരെയെങ്കിലും ഓർത്തെടുക്കാൻ ഒരു ബ്രെയിൻ ടോണിക് കഴിക്കുന്നത് സുരേഷ് ഗോപിക്ക് വളരെ നല്ലതാണ്. പാർലമെന്റിന്റെ ചരിത്ര നിമിഷത്തെ സ്വന്തം പ്രകടന പരതയ്ക്കുള്ള ഒരു വേദിയാക്കി മാറ്റാൻ നോക്കിയപ്പോൾ സുരേഷ് ഗോപിക്ക് പിണഞ്ഞത് വലിയ അമ്മളിയാണ്. മലയാളിയുടെ വികാരമായ ഒരു വരി പാടുമ്പോൾ അത് കുറിച്ച കലാകാരന്റെ പേര് പറയാൻ കാണിക്കാത്ത ആ വലിയ മനസ്സ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക നിലവാരത്തെയാണ് വീണ്ടും ചോദ്യം ചെയ്യുന്നത്. തനിക്ക് വഴി വെട്ടിത്തന്ന ഗുരുസ്ഥാനീയരെയും വളർത്തിയ വഴിയിലെ നാഴികക്കല്ലുകളെയും സൗകര്യപൂർവ്വം മറക്കുന്ന പ്രകൃതം ഒരു കേന്ദ്രമന്ത്രിക്കും ചേർന്നതല്ല. സിനിമയിലെ അഭിനയവും സഭയിലെ പ്രസംഗവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിഞ്ഞ് സൗകര്യപ്രദമായ ഈ മറവി രോഗത്തിന് സ്വയം ചികിത്സ കണ്ടെത്തുകയാണ് കേന്ദ്രമന്ത്രിക്ക് ഇനി അഭികാമ്യം.